ജലദോഷവും കഫക്കെട്ടും പെട്ടെന്ന് മാറാൻ പ്രോഫിറ്റിക് മെഡിസിൻ കൊണ്ട് ഒരു റെമഡി പറയാം. 1 കപ്പ് വെള്ളത്തിൽ 1/2 ടീസ്പൂൺ ഇഞ്ചി ഗ്രേറ്റ് ചെയ്തതും 1/2 ടീസ്പൂൺ കരിഞ്ജീരകവും ഇട്ട് തിളപ്പിക്കുക. ഇഞ്ചിയുടെ ഒരുപാട് ഗുണങ്ങൾ പ്രവാചക വൈദ്യത്തിൽ പറയുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ തേനും കുറച്ച് തുള്ളി നാരങ്ങ നീരും ഒഴിച്ച് അത് കുടിക്കുക. ഇൻഷാ അല്ലാഹ് കഫക്കെട്ടൊക്കെ പെട്ടെന്ന് മാറും. ഇതിന് പകരം നിങ്ങൾക്ക് തേനും നാരങ്ങ നീരും ഇഞ്ചി നീരും കൂടെ മിക്സ് ചെയ്തത് 1 ടേബിൾ സ്പൂൺ വീതം കഴിച്ചാലും നല്ലതാണ്. തേനും ഇഞ്ചിയും ഖുർആനിൽ പരാമർശിച്ചിട്ടുള്ള മെഡിസിനാണ്. അതുപോലെ കരിഞ്ജീരകം എല്ലാ രോഗത്തിനുമുള്ള ഒരു മരുന്നാണ്. കുട്ടികൾക്കും ഇത് കൊടുക്കാം. നല്ല മാറ്റമുണ്ടാവും ഇൻഷാ അല്ലാഹ്.